ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് റോൾസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ബ്രെഡ് റോൾസ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ചെയ്യണം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ വെളുത്തുള്ളിയാണ്. 1 ടീസ്പൂൺ ഇഞ്ചി കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെല്ലുള്ളിയാണ്. കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഉള്ളി പെട്ടെന്ന് തന്നെ കുക്കായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളാണ്. ആദ്യം തന്നെ ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി. അതിനുശേഷം 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഈ 3 പൊടികളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ മിക്സ് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഈ ബ്രെഡ് സ്ലൈസ് ഒന്ന് ചെറുതായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് സ്ലൈസിലുള്ള വെള്ളമൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കളയാം. നമ്മൾ ഈ സ്നാക്ക് റോളാക്കി എടുക്കുമ്പം ബ്രെഡ് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സ്ലൈസിൽ ഇപ്പോൾ ഉള്ള പരമാവധി വെള്ളവും നമ്മൾ നല്ല പോലെ ഒന്ന് ഒഴിവാക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ഈ ബ്രെഡിൻ്റെ ഉള്ളിലൊന്ന് സ്റ്റഫ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഞാൻ എല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച റോൾസ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ ഇതിൽ കളറ് ചേഞ്ച് ആയിട്ട് ബ്രൗൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം കുക്കായതിന് ശേഷം അടുത്ത ഭാഗത്തേക്കൊന്ന് മറിച്ചിട്ടിട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു ഭാഗം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ടാവും. നമ്മുടെ ബ്രെഡ് റോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.